ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. കുറേ ആയി വാങ്ങണമെന്ന് വിചാരിക്കുന്നത്. ഈ കാണുന്ന വാട്ടർ ബോട്ടിലാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ സ്മോൾ ഉണ്ട്, ബിഗ് ഉണ്ട്. ഇപ്പം ഞാൻ വാങ്ങിയത് എന്താ നമുക്ക് കണ്ടു നോക്കാം. ഇത് മെയിനായിട്ട് മീഷോയിലൊക്കെ അവൈലബിൾ ആണ്, ഓൺലൈൻ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ വാങ്ങിച്ചത് നമ്മളിവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്ന വാട്ടർ ബോട്ടിലാണ്. ഇങ്ങനെ ഈ മീഷോൻ്റെ അൺബോക്സിങ് വീഡിയോ കാണുമ്പോൾ കണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ആ ഭംഗിയൊക്കെ കാണുമ്പോൾ എനിക്കും തോന്നി ഇതൊന്ന് വാങ്ങി നോക്കിയാലോ എന്ന്. അതിന് ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു വാങ്ങണമെന്ന്. അതിന് ഉമ്മച്ചി കണ്ടപ്പോൾ ഒരു വലിയ ബോട്ടിൽ വാങ്ങി തന്നാണ് കേട്ടോ. ഇത് 1 ലിറ്ററിൻ്റെ കുപ്പിയാണ്. സെറ്റ് വാട്ടർ ബോട്ടിലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ സ്മോളൊക്കെ അവൈലബിൾ ആണ്, സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയത്. അപ്പോൾ നമ്മൾ വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. സ്കൂൾക്കൊന്നും ഇത് വലുത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ മോഡൽ കണ്ടാൽ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ എഴുതിയിട്ടുണ്ട് ഓരോ സമയത്ത് കുടിക്കേണ്ടത്. ഞങ്ങൾക്ക് 2 പേർക്ക് കുറച്ച് വെള്ളം കുടിക്കാൻ മടിയുള്ളവരാണ്. അതുകൊണ്ട് ഇതാകുമ്പോൾ പിന്നെ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ എടുത്ത് കുടിക്കാൻ തോന്നിട്ടോ. പിന്നെ ആ വാട്ടർ ബോട്ടിൻ്റെ അകത്ത് ഒരു സ്റ്റിക്കർ പോലത്തെ ടൈപ്പ് കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് തൈമ ഒട്ടിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ വാട്ടർ ബോട്ടിലൊക്കെ കഴിക്കുന്നതിന് ശേഷം അതിൽ വെള്ളമാക്കി ഞങ്ങൾ കുടിക്കാം. അപ്പോൾ സെറ്റ് സാധനമാണ്, കാരണം 1 ലിറ്ററിൻ്റെ കുപ്പിയാകുമ്പോൾ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കാൻ പറ്റും. അപ്പോൾ ഇത് മീഷോയിലുണ്ട്. ലിങ്ക് വേണ്ടവർ ലിങ്ക് കമൻറ്റ് ചെയ്യും. പിന്നെ ആ ലൈക്കും കൂടി ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ആക്കാൻ മറക്കണ്ട.